മരണം സംഭവിച്ചിട്ട് രണ്ടു ദിവസം കഴിയുന്നു. സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടാൽ പോലും കേസെടുക്കുന്ന നാടാണ്. ഇങ്ങനെയാണ് അല്ലെ? വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമായിരുന്നു. എന്നാൽ ഓരോ ദിവസം കഴിയുന്തോറും ദുരൂഹതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും ക്രൂരത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രസംഗമുണ്ടായി എന്നുള്ളത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ, അതിനുശേഷം വളരെ സംഘടിതമായി തന്നെ അദ്ദേഹം അഴിമതിക്കാരനാണ് ചിത്രീകരിക്കാൻ അതിൻ്റെ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ല എന്നുള്ളൊരു തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ശ്രമമാണ് ഏറെ ദുഃഖിപ്പിക്കുന്നത്. ഇവിടെ ഒരു തെറ്റുണ്ടായെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നതിന് പകരം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ സംവിധാനം, കണ്ണൂരിലെ സംവിധാനമാകെ ഇദ്ദേഹത്തെ ഇടതുപക്ഷത്തിനോടൊപ്പം എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനോടൊപ്പം നിന്ന ഒരു കുടുംബത്തിനെ തന്നെ ഈ നിലയിൽ മരിച്ചിട്ടും വിടത്തില്ല, അഴിമതിക്കാരനാക്കി മാറ്റിയേ അടങ്ങൂ എന്നുള്ള നിലയിലേക്ക് പോകുമ്പോൾ ദൗർഭാഗ്യകരമാണ്. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുടുംബമായ അതിൻ്റെ സജീവ സാന്നിധ്യമായിരുന്നു ഇദ്ദേഹത്തിനോട് ഇത് ചെയ്യുമ്പോൾ. എനിക്ക് ഓർമ്മ വരുന്നത് പച്ചമരത്തിനോട് ഇതാണെങ്കിൽ ഉണക്കമരത്തിനോട് എന്തായിരിക്കും എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. വളരെ ദൗർഭാഗ്യകരമാണ്. കേസെടുക്കുകയോ അല്ലെങ്കിൽ സമഗ്ര അന്വേഷണം എന്നൊക്കെ പറയുന്നത് വെറും പ്രഹസനമാണ് എന്നറിയാം. സി പി എമ്മിൻ്റെ നിലപാട് എന്താണെന്ന് വ്യക്തമായി കഴിഞ്ഞു, അത് ജനങ്ങൾ തിരിച്ചറിയട്ടെ എന്ന് മാത്രമാണ്.